ഹലോ ഗൈസ്, നമ്മളിന്ന് പുതിയൊരു വീഡിയോയിലേക്കാണ് പോകുന്നത്. ഇന്നിപ്പോൾ പോസ്റ്റായി കാണിച്ച എന്താണ് ഇപ്പോൾ ഒരു പരിപാടി എന്നല്ല. നമ്മൾ കുഞ്ഞുനാളിൽ മുതൽ സ്കൂളിലും മറ്റും അവയർനെസ് ക്ലാസ്സുകളിലൊക്കെ പഠിച്ചു വരുന്നൊരു സംഭവമാണ് നനഞ്ഞ കൈ കൊണ്ട് സ്വിച്ച് ഇടരുതെന്ന കാര്യം. ഇത് KSEBയുടെ ലൈനിലുള്ള സ്വിച്ചാണ്, സ്ട്രീറ്റ് ലൈറ്റിൻ്റെ. എത്ര അശാസ്ത്രീയപരമായിട്ടാണ് ഇവരത് കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഇന്ന് വെച്ച ഒരു സ്വിച്ചാണ്, അതായത് പോസ്റ്റിൻ്റെ മുകളിൽ വെച്ച ഒരു സ്വിച്ചാണ്. പുതിയത് 2 പീസ് ഓപ്പൺ 1 MD ബോക്സിൽ വെച്ചിരിക്കുന്ന ഒരു ബോക്സാണ്. ഈ സ്ട്രീറ്റ് ലൈറ്റ് ഇത് വെച്ചതാണ്. വൈദ്യുതി സുരക്ഷയുടെ കാര്യം പറഞ്ഞ് ഗ്ലാസുകളും പോസ്റ്ററുകളും അടിച്ചിറക്കുന്ന ഇവരെന്ത് ഇതുപോലുള്ള കാര്യങ്ങൾ കാണുന്നില്ല, അല്ലെങ്കിൽ ഇതിന് ശ്രദ്ധ കൊടുക്കുന്നില്ല? ഇതുപോലെ ഉണ്ടാകുന്ന അപകടങ്ങൾക്കൊരു ശാശ്വത പരിഹാരം വേണ്ടേ? നമ്മുടെ നാട് എന്നാണ് നന്നാവുക? ഇതുപോലുള്ള സ്വിച്ചുകളിൽ ഒരിക്കലും നമ്മൾ പോയിട്ട് സ്വിച്ച് ഇടരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അപകടം പതിയിരിപ്പുണ്ട്.